പാർട്ട് ടൈം ആയിട്ട് ഒരുത്തൻ ഹോസ്പിറ്റലിൽ നൈറ്റ് വാച്ച്മാനായിട്ട് ജോയിൻ ചെയ്യുന്നു. അതും മോർച്ചറിയിൽ. അവൻ ചെന്നുപെട്ടത് വലിയൊരു പ്രോബ്ലത്തിലായിരുന്നു. ഈ ഒരു പ്രോബ്ലത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടുമോ ഇല്ലയോ? ഇതിന്റെയൊക്കെ ഇടയിൽ ഒരു സീരിയൽ കില്ലറും. ഇന്നും നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 1994 ഓലെ ബോർഡലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നൈറ്റ് വാച്ച് എന്നൊരു ഡാനിഷ് ത്രില്ലർ മൂവിയാണ്. സോ വെൽക്കം ബാക്ക് ടു ഫിലിം ഫാനറ്റിക്സ്. ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചിത്രത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ ഹീറോ മാർട്ടിനും അവന്റെ ഫ്രണ്ട്സും മാർട്ടിന്റെ 24ാമത്തെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുകയാണ്. അപ്പോൾ മാർട്ടിൻ, എനിക്ക് പാർട്ട് ടൈം ആയിട്ട് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, സോ അതിന്റെ ചെലവും കൂടി ഈ ഒരു പാർട്ടിയിൽ നിങ്ങൾ കൂട്ടിക്കോ എന്ന് പറയുന്നു. അങ്ങനെ ഈ പാർട്ടി നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ മാർട്ടിന്റെ ഗേൾഫ്രണ്ട് പോയി TV ഓണാക്കി നോക്കുന്നു. TV ന്യൂസിൽ ഒരു ഡിറ്റക്റ്റീവ് ഒരു സീരിയൽ കില്ലറിനെ പറ്റി സംസാരിക്കുന്നു. അതും പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ മാത്രം കൊല്ലുന്ന ഒരു ടൈപ്പ് സീരിയൽ കില്ലർ. അവനെ എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കും എന്നായിരുന്നു ആ ന്യൂസിൽ അയാൾ പറയുന്നത്. അങ്ങനെ ഇവരുടെ പാർട്ടിയും പൊളിക്കുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ മാർട്ടിൻ നൈറ്റ് വാച്ച്മാൻ ആയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഒരു വയസ്സായ ആളാണ് ഇത്രയും നാളവിടെ ഈ നൈറ്റ് വാച്ച്മാൻ ആയിരുന്നത്. മാർട്ടിൻ അയാളെ കണ്ട് ഞാൻ ഇന്ന് ജോയിൻ ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ കൂടെ വാ, നീ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവിടെയൊക്കെ അവന് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവിടെയുള്ള എല്ലാ റൂംസിലും പോയി അവിടെയുള്ള എല്ലാ കീസും ഇയാളുടെ അടുത്തുള്ള ഒരു ലോക്ക് പോലെയുള്ള ഒരു സാധനത്തിൽ വെച്ച് ഒരു തിരിച്ചിട്ട് പോകുന്നു. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാർട്ടിൻ ചോദിച്ചപ്പോൾ അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ ചെയ്താൽ മാത്രമേ വാച്ച്മാൻ ഫുള്ള് റൗണ്ടും ചെക്ക് ചെയ്തിട്ടുണ്ടെന്ന് മാനേജ്മെന്റിന് മനസ്സിലാവൂ. ഗൈസ്, ഈ ടെക്നോളജി എന്താ എന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ആവട്ടെ, കാരണന്മാര് പറഞ്ഞതല്ലേ. അങ്ങനെ അവിടെയുള്ള റൂംസൊക്കെ അങ്ങേര് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഒരു റൂം കാണിച്ചിട്ട് പറഞ്ഞു, ഇവിടെയാണ് ഈ ശവങ്ങളൊക്കെ പ്രിസർവ് ചെയ്ത് വെക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെ അകത്തേക്കൊന്നും പോകാൻ നിൽക്കണ്ട. ആ റൂം ഒന്ന് കണ്ടപ്പോൾ തന്നെ മാർട്ടിൻ ഒന്ന് പേടിച്ചു. ഇങ്ങനെ ഇവർ ബേസ്മെന്റിലേക്ക് പോകുന്നു. അപ്പോൾ മാർട്ടിൻ, ഇത് മൊത്തം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണോ? കൂട്ടിനാരെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ, അതെ മോനെ, നീ തന്നെ ചെയ്യണം. എന്തേ, നിന്നോട് മാനേജർ ഒന്നും പറഞ്ഞില്ലേ എന്നൊക്കെ സംസാരിച്ച് ഇവർ ഇവിടുന്ന് നടന്നു പോകുന്നു. അങ്ങനെ നേരെ മോർച്ചറിയിലേക്ക് പോയി. അവിടെ മാത്രം താക്കോൽ അകത്താണ് വെച്ചിരിക്കുന്നത്. എല്ലാ റൂമും ചെക്ക് ചെയ്ത ശേഷമാണ് മോർച്ചറി ചെക്ക് ചെയ്യേണ്ടത്. മോർച്ചറി കയറിയിട്ട് ഈ ശവങ്ങളെ ഒന്നും നോക്കാതെ നേരെ വന്ന് കീ എടുത്ത് ചെക്ക് ഇൻ ചെയ്ത് കണ്ണും പൂട്ടി ഇവിടുന്ന് പോയിക്കോളുക എന്ന് അങ്ങേര് അവനോട് പറഞ്ഞു. അവിടെ എല്ലാ ഡെഡ് ബോഡീന്റെ അടുത്തും ഒരു കയറ് തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് അതെന്താ എന്ന് മാർട്ടിൻ ചോദിച്ചപ്പോൾ, അതൊന്നുമില്ലടാ, അഥവാ ഏതേലും ബോഡി ജീവൻ വന്ന് എണീച്ച ഈ കയറ് പിടിച്ച് വലിച്ചാൽ നമ്മുടെ ഓഫീസിൽ അലാം അടിക്കും. അഥവാ അങ്ങനെ അലാം അടിച്ച നീ നേരെ ഡ്യൂട്ടി ഡോക്ടറെ വിളിച്ച് അറിയിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് ചെക്ക് ചെയ്യണം എന്ന് അങ്ങേര് പറഞ്ഞത് കേട്ടപ്പോൾ മാർട്ടിൻ അവിടെ തന്നെ ഉരുകി തീരുന്നു. മാർട്ടിന്റെ പകുതി ജീവൻ അവിടെ പോയി. അങ്ങനെ എല്ലാം കാണിച്ചു കൊടുത്ത ശേഷം വാച്ച്മാന്റെ ഓഫീസിൽ പോയി അവന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ അയാൾ എടുത്തു കൊടുക്കുന്നു. ആ റൂമിൽ ഒരു ബൾബ് കണ്ടപ്പോൾ മാർട്ടിൻ, ഇതാണോ ആ അലാറം എന്ന് ചോദിച്ചപ്പോൾ, അതേടാ, ഇതു തന്നെയാണ് സാധനം. എന്റെ ഇത്ര വർഷത്തെ കരിയറിൽ ഇതുവരെ ഈ സാധനം അടിച്ചിട്ടില്ല. പിന്നെ ബൈ ചാൻസ് എന്ന് പറഞ്ഞ് വെറുതെ വെച്ചിരിക്കുന്നതാ, നീ വെറുതെ പേടിക്കണ്ട. പിന്നെ ഒരു റേഡിയോ വാങ്ങി വെച്ചോ, ഇല്ലെങ്കിൽ ബോറടിച്ച് ഇവിടെ കിടന്ന് ചാവും എന്ന് പറഞ്ഞ് ഒരു ബേസ്ബോൾ ബാറ്റ് എടുത്തിട്ട് പറഞ്ഞു, ഇത് വെച്ചു, ഇൻ കേസ് എന്തേലും എമർജൻസി വന്നാൽ ഒരു സേഫ്റ്റിക്ക് ഇരിക്കട്ടെ. അതും പറഞ്ഞ് അത് അവന്റെ കൈ കൊടുത്തിട്ട് അയാൾ അവിടെ നിന്ന് പോയി. അങ്ങനെ മാർട്ടിൻ അവിടെ ജോയിൻ ചെയ്യുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ കോളേജൊക്കെ കഴിഞ്ഞ് മാർട്ടിൻ ഹോസ്പിറ്റലിലേക്ക് പോയി. യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റായി. എന്നിട്ട് ഡ്യൂട്ടി ടൈമിന് വേണ്ടി അലാറം ഒക്കെ സെറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നു. അപ്പോൾ ആ മോർച്ചറിന്റെ അലാറം അവൻ നോക്കുന്നു. ആ ബൾബ് കാണുമ്പോൾ തന്നെ മാർട്ടിനുള്ളിലൊരു ഭയമാണ്. അങ്ങനെ അതൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് അലാറം അടിക്കുന്നു. പേടിച്ച് വരച്ച് ആ മോർച്ചറി അലാറം നോക്കിയപ്പോൾ ആ അലാറം അല്ല അടിച്ചത്, അവൻ ഡ്യൂട്ടി ടൈമിന് വേണ്ടി സെറ്റ് ചെയ്ത അലാറമായിരുന്നു അടിച്ചത്. അവൻ ആകെ പേടിച്ചു പോയി. ഭാഗ്യം ആരും കണ്ടില്ല എന്ന് പറഞ്ഞ് ഓരോ റൂമായി പോയി ലോക്ക് ചെയ്ത് ചെക്ക് ഇൻ ചെയ്യാൻ തുടങ്ങി. അവസാനമായിട്ട് ആ മോർച്ചറിയിലേക്ക് വരുന്നു. അവൻ ആകെ പേടിച്ച് അവന്റെ രണ്ട് സൈഡും കൈ വെച്ച് മറച്ച് വേറെ എവിടെയും നോക്കാതെ നേരെ പോയി ആ കീ എടുത്ത് ആ മെഷീനിൽ ഇടുമ്പോൾ മാർട്ടിന്റെ കൈയൊക്കെ കീടുകൂടാന്ന് വിറയ്ക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ പാവം താക്കോലിട്ട് തിരിച്ച് അവിടെ നിന്ന് എങ്ങനെയോ പുറത്തിറങ്ങുന്നു. നേരെ ഓഫീസിലേക്ക് ഒരേ നടത്തം. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഓഫീസിലെത്തി ഒന്ന് ശ്വാസം വിട്ടപ്പോഴാണ് അവന്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അങ്ങനെ നെക്സ്റ്റ് ഡേ കോളേജിൽ പോയി മാർട്ടിൻ അവന്റെ ഫ്രണ്ടിനോട് രാത്രി നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ ക്ലാസ്സിലിരിക്കുന്നു. ഇവർ രണ്ടുപേർക്കും ഒരു പരിപാടിയുണ്ട്, ഒരു ചാലഞ്ച്. അതെന്താണെന്ന് വെച്ചാൽ ഒരാൾ പറയുന്നത് മറ്റേയാൾ തീർച്ചയായിട്ടും ചെയ്യണം. അങ്ങനെ രണ്ടുപേരും കൂടി ഇന്നും ആ ചലഞ്ച് വെക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഈവനിങ് മാർട്ടിനും ഫ്രണ്ടും അവരുടെ ഗേൾ ഫ്രണ്ട്സും കൂടി
ബാറിൽ പോയി ചിൽ ചെയ്യുന്നു. അപ്പോൾ ആ ബാറിലേക്ക് രണ്ടവന്മാർ കയറി വരുന്നു. ആ ബാറിൽ അവന്മാർ ഫുള്ള് കച്ചറുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ മാർട്ടിന്റെ കൂടെ ഉണ്ടായ ഗേൾസ് വാഷ്റൂമിൽ പോയി തിരിച്ചു വരുമ്പോൾ അവരെ ഇവന്മാരെ തടഞ്ഞു നിർത്തിയിട്ട് അവളുടെ ഹെയർ സ്റ്റൈൽ പറഞ്ഞും അവളെ കുറെ കളിയാക്കുന്നു. പിന്നെ കുറെ അബ്യൂസീവ് ആയിട്ടൊക്കെ സംസാരിച്ച് കളിയാക്കി വിടുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും പോവാണെന്ന് പറഞ്ഞ് അവിടെ നിറങ്ങിപ്പോയി. അപ്പോൾ മാർട്ടിൻ ഒരു ഐഡിയ തോന്നുന്നു. എന്നിട്ട് ഫ്രണ്ടിനോട് ഒരു ചലഞ്ച് ഇടുന്നു. എടാ, നീ ആണാണെങ്കിൽ നീ അവന്മാരെ പോയി 4 ഡയലോഗ് അടിച്ച നീ ആൺകുട്ടിയാണെന്ന് ഞാൻ സമ്മതിച്ചു തരാം എന്ന് പറഞ്ഞ് ചലഞ്ച് ചെയ്യുന്നു. അപ്പോൾ തന്നെ അവൻ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ട് നേരെ പോയി ഒരു 90 അടിച്ച് ഫുൾ പവറായിട്ട് നേരെ അവന്മാരുടെ അടുത്തേക്ക് പോയി. നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെയാണോടാ പെൺകുട്ടികളോട് പെരുമാറാൻ പഠിപ്പിച്ചത്? അവന്റെ മുഖം നോക്ക് വേട്ടാവളിയൻ എന്ന് പറയുമ്പോഴേക്കും മറ്റോൻ ഇവന്റെ മൂക്കിനൊരു കുത്തങ്ങ് കൊടുക്കുന്നു. ബാറിൽ നിന്ന് ഒരു അടി ഉണ്ടാവണ്ട എന്ന് വെച്ച് അവനെയും കൂട്ടി മാർട്ടിൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നടന്നു വരുമ്പോൾ മാർട്ടിന്റെ ഫ്രണ്ട് ഇവനൊരു ചലഞ്ച് കൊടുക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ ജോയ്സ് എന്നൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അവളുടെ കൂടെ ഈ വരുന്ന സാറ്റർഡേ നൈറ്റ് ഡിന്നറിന് പോകണം എന്നായിരുന്നു. ഇത് കേട്ട മാർട്ടിൻ വൈ നോട്ട് ചലഞ്ചിന് ഓക്കെ പറയുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ മാർട്ടിൻ ഡ്യൂട്ടിയിലിരുന്ന് പാട്ടൊക്കെ കേട്ട് ഡാൻസ് ഒക്കെ കളിച്ചിരിക്കുമ്പോൾ ഒരു ഡിറ്റക്റ്റീവ് അങ്ങോട്ടേക്ക് കയറി വരുന്നു. ഇവന്റെ കളിയൊക്കെ കണ്ട് ആ ഡിറ്റക്റ്റീവ് ആകെ ചിരിക്കുന്നു. അപ്പോൾ മാർട്ടിൻ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ആ സീരിയൽ കില്ലർ ഒരു കൊല കൂടി നടത്തിയിട്ടുണ്ട്, ആ ബോഡി ഇവിടെ മോർച്ചറിയിൽ വെക്കാൻ വന്നതാണ്, സോ നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് മാർട്ടിനെയും കൂട്ടി പോകുന്നു. അങ്ങനെ ആ ബോഡി അവിടെയുള്ള വർക്കേഴ്സൊക്കെ കൂടി മോർച്ചറിയിൽ കൊണ്ടുവയ്ക്കുന്നു. അതിനുശേഷം ഡിറ്റക്റ്റീവ് ആ ബോഡി തുറന്നു നോക്കുന്നു. ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ക്രൂരമായി മുറിവേൽപ്പിച്ച പാടുകളുണ്ട്. ഇതൊക്കെ കണ്ട് മാർട്ടിൻ ആകെ പേടിച്ചു പോയി. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് മാർട്ടിൻ തന്റെ ഗേൾഫ്രണ്ടിനോട് എടാ, ഇന്നലെ ആ സീരിയൽ കില്ലർ ഒരു പെണ്ണിനെ കൊന്നു, ആ ബോഡി അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആ ബോഡി കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, ഇവനൊക്കെ എന്തിനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പെൺകുട്ടികളെ മാത്രം, അതും പ്രോസ്റ്റിറ്റ്യൂട്ട്സിനെ മാത്രമാണ് ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോ ഇതിനെന്ത് പറയാനാ എന്ന് പറഞ്ഞ് അവന്റെ ഗേൾഫ്രണ്ട് അവിടെ നിന്ന് പോയി. അങ്ങനെ നൈറ്റ് എന്നത്തെയും പോലെ ഡ്യൂട്ടിക്ക് വന്നിരിക്കുമ്പോൾ പെട്ടെന്ന് ആ മോർച്ചറി അലാറം അടിക്കുന്നു. ഇത് കേട്ട മാർട്ടിൻ ഒന്ന് പതറി വേഗം ഫോൺ എടുത്ത് ഡ്യൂട്ടി നേഴ്സിനെ വിളിച്ചപ്പോൾ ഡോക്ടർ വരാൻ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും എടുക്കും, നീ വേഗം പോയിട്ട് അലാറം ആരാ അടിച്ചെന്ന് പോയി ചെക്ക് ചെയ്യാൻ പറയുന്നു. ഇതും പറഞ്ഞ് നേഴ്സ് ഫോൺ കട്ട് ചെയ്തു. ബേസ്ബോൾ ബാറ്റ് കയ്യിൽ പിടിച്ച് കളരി പരമ്പര ദൈവങ്ങളെയൊക്കെ വിളിച്ച് ആരാണ് അലാറം അടിച്ചതെന്ന് നോക്കാനായി മോർച്ചറിയിലേക്ക് നടന്നു പോകുന്നു. അങ്ങനെ മോർച്ചറിയിൽ കയറിയപ്പോൾ ഒരു ശവത്തിന്റെ കാലിൽ ഒരു ടാഗ് ഹേ മാർട്ടിൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഇത് കണ്ടതും മാർട്ടിൻ പേടിച്ച് വിയർക്കാൻ തുടങ്ങി. അപ്പോൾ ആ ബോഡി അങ്ങനെ എണീച്ചു വരുന്നു. ഇത് കണ്ട് പേടിച്ച് മാർട്ടിൻ നിലവിളിക്കുന്നു. നോക്കുമ്പോൾ ആ ശവം വേറെ ആരുമല്ല, മാർട്ടിന്റെ ഫ്രണ്ടായിരുന്നു. അവനെ കണ്ടതും മാർട്ടിൻ അവനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. എന്നെ നീ പേടിപ്പിച്ച് കൊല്ലാൻ നോക്കുകയാണോ? എന്റെ ജീവൻ പോയനെ ഇപ്പോ, ഇവിടെ നിന്ന് ഇറങ്ങി പോടാ എന്നൊക്കെ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി സെക്യൂരിറ്റി റൂമിലിരുന്ന് വെള്ളമടി തുടങ്ങി. അപ്പൊ മാർട്ടിൻ അല്ല ഡോറ് ലോക്ക് ആയിരുന്നില്ലേ, പിന്നെ നീ എങ്ങനെയാണ് മോർച്ചറിയുടെ അകത്ത് കയറിയത് എന്ന് ചോദിച്ചപ്പോൾ ഡോറൊക്കെ ഓപ്പൺ ആയിരുന്നു, അല്ലാണ്ട് ഞാൻ എങ്ങനെ അകത്ത് കയറി നിന്നെ പേടിപ്പിക്കാനാ എന്നൊക്കെ പറയുന്നു. ഡാ നീ ഇവിടുന്ന് വേഗം പോയിക്കോ, ആ ഡ്യൂട്ടി ഡോക്ടർ ഇങ്ങോട്ട് കയറി വരും, പിന്നെ നിന്നെയും കൂടി കണ്ട ഇവിടെ ആകെ സീനാവും. അങ്ങനെ അവൻ അവിടുന്ന് പോകുന്നു. അപ്പോഴേക്കും ഡ്യൂട്ടി ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നു. ഏത് ബോഡിയാണ് അലാറം അടിച്ചത്? വാ അങ്ങോട്ടേക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞപ്പോൾ സോറി ഡോക്ടർ, അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഈ ഡ്യൂട്ടി അലാറം അടിച്ചപ്പോൾ പേടിച്ചിട്ട് പെട്ടെന്ന് മോർച്ചറി അലാറമാണെന്ന് വിചാരിച്ചതാ, സോറി. സാർ പോയിട്ട് ഇനി ഉറങ്ങിക്കോ എന്ന് പറയുന്നു. ഇത് കേട്ട ഡോക്ടർ ദേഷ്യപ്പെട്ട് ഇനി റിപ്പീറ്റ് ചെയ്യരുത്, ഇനിയും ഇതേപോലെ എന്തെങ്കിലും ഉണ്ടായാൽ നിന്നെ ഞാൻ ഇവിടുന്ന് പിരിച്ചുവിടുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി. അങ്ങനെ ഹീറോന്റെ ഫ്രണ്ട് ചലഞ്ച് ചെയ്ത പോലെ സാറ്റർഡേ നൈറ്റായി ആ ഹോട്ടലിലേക്ക് ആ പ്രോസ്റ്റിറ്റ്യൂട്ട് വരുന്നു. അപ്പോൾ ഹീറോന്റെ ഫ്രണ്ട് അവിടുന്ന് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കുന്നു. ആ പെണ്ണിനോട് മാർട്ടിൻ അവന്റെ സ്വന്തം പേര് പറയാതെ അവന്റെ ഫ്രണ്ടിന്റെ പേരായ ജെൻസ് എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അവൾ അവന്റെ അടുത്തിരുന്ന് സംസാരിക്കുമ്പോൾ റെസ്റ്റോറന്റ് ആണെന്ന് പോലും നോക്കാതെ മാർട്ടിന്റെ കാലിൽ തൊടാനും പിടിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ജെൻസ് അങ്ങോട്ട് വന്നിരുന്നിട്ട് അവൾക്ക് കുറച്ച് ക്യാഷ് കൊടുത്തിട്ട് പറഞ്ഞു ഇന്നാ വെച്ചോ, എന്നിട്ട് ഒരു 100 കൂടി എക്സ്ട്രാ കൊടുത്തിട്ട് പറഞ്ഞു ഈ വിസ്കി നീ കുടിക്കണമെന്ന്. അവൾ ആ വിസ്കി എടുത്ത് കുടിച്ചു. അപ്പോൾ ജെൻസ് ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞ നിനക്ക് ഞാൻ കുറെ ക്യാഷ് തരാമെന്ന് പറയുന്നു. കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ നിന്റെ അടുത്ത് വന്ന ഏറ്റവും മോശപ്പെട്ട കസ്റ്റമർ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു കുറച്ച് നാൾക്ക് മുമ്പ് ഒരുത്തൻ എൻ്റെ അടുത്തേക്ക് വന്നു, എനിക്ക് കുറെ ക്യാഷ് തന്നിട്ട് പറഞ്ഞു ശവം പോലെ കിടന്ന് അഭിനയിക്കണമെന്ന്, ബട്ട് എനിക്ക് എന്തോ പോലെ ഫീൽ ചെയ്തിട്ട് ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവന്റെ അടുത്തുനിന്ന് പോയി. അയാൾ എൻ്റെ ഫ്രണ്ടിനെ കൂട്ടിപ്പോയി, പക്ഷേ അവളെ അവൻ ക്രൂരമായി കൊന്നു എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ അവർക്കും ആകെ ഫീലായിട്ട് അവളോട് അവിടുന്ന് പോയിക്കോ എന്ന് പറയുന്നു. അന്ന് രാത്രി മാർട്ടിന്റെ വീട്ടിലേക്ക് പ്രോസ്റ്റിറ്റ്യൂട്ട് വിളിച്ചിട്ട് ജെൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ആക്ച്വലി ഹീറോന്റെ ഫ്രണ്ടിന്റെ നെയിം ആയതുകൊണ്ട് അവൻ അവിടെ ഇല്ല എന്ന് മാർട്ടിന്റെ ഗേൾഫ്രണ്ട് പറഞ്ഞിട്ട് ആ ഫോൺ കട്ടാക്കി. അങ്ങനെ നെക്സ്റ്റ് ഡേ മാർട്ടിൻ ഡ്യൂട്ടിക്ക് കയറി റൗണ്ട്സിന് ഇറങ്ങുന്നു. ഇപ്പോൾ മാർട്ടിന് കുറച്ച് പേടിയൊക്കെ പോയി,
ഫുള്ള് ജോളിയായിട്ട് നടന്ന് മോർച്ചറിയിൽ കയറുന്നു. പൊതുവെ മോർച്ചറിയിൽ കയറുമ്പോൾ പേടിച്ച് കണ്ണടച്ചാണ് പോകാറ്. ജീവനുള്ളവരെ പേടിച്ചാ പോരെ, ചത്തവനെയൊക്കെ എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് മുഖത്ത് നിന്ന് കൈയെടുത്ത് ചുറ്റും നോക്കുന്നു. അപ്പോഴാണ് അവൻ അത് ശ്രദ്ധിക്കുന്നത്. ലാസ്റ്റായിട്ട് കൊണ്ടുവന്ന ആ ബോഡി അവിടെ കാണാനില്ല. മാർട്ടിൻ ഒന്ന് ഞെട്ടി ചുറ്റും നോക്കുന്നു. അപ്പോൾ തറയിൽ കാലിന്റെ അടയാളങ്ങൾ. അത് ഫോളോ ചെയ്ത് അവൻ പോയി. കുറച്ചങ്ങോട്ട് പോയി നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് ആ ബോഡി അവിടെ ഇരിക്കുന്നു. എൻ്റെ അമ്മയെ എന്ന് വിളിച്ച് അവൻ നേരെ ഓഫീസിലേക്ക് ഓടിപ്പോയി ഫോൺ എടുത്തിട്ട് ഡോക്ടറെ വിളിച്ച് ഈ കാര്യമൊക്കെ പറയുന്നു. ഡോക്ടറും അങ്ങോട്ടേക്ക് വരുന്നു. രണ്ടുപേരും കൂടി വേഗം പോയിട്ട് ആ ബോഡിയുള്ള സ്ഥലം നോക്കുന്നു. അവിടെ ബോഡിയൊന്നുമില്ല. അവിടെ അങ്ങനെ ഒരു ബോഡി വന്നിരുന്നതിൻ്റെ ഒരടയാളങ്ങളും അവിടെ കാണാൻ സാധിച്ചില്ല. ഇല്ല ഡോക്ടർ, ഞാൻ കണ്ടതാണ്, വാ മോർച്ചറിയിൽ പോയി നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും മോർച്ചറിയിൽ പോയി നോക്കിയപ്പോൾ ആ ബോഡി അവിടെ തന്നെയുണ്ട്. വെറുതെ പിച്ചും പേയും പറഞ്ഞ് എൻ്റെ സമയം പാഴാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ അങ്ങോട്ടേക്ക് ആ ഡിറ്റക്റ്റീവ് ഓഫീസർ കയറി വരുന്നു. എന്നിട്ട് എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവൻ ഈ ശവം ഇവിടുന്ന് എണീച്ച് പോയിട്ട് അവിടെ ഇരുന്നു എന്നൊക്കെ കണ്ടു എന്ന് പറയുന്നു. അങ്ങനെ ഡിറ്റക്റ്റീവ് മാർട്ടിനെയും കൂട്ടി നടന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനൊരു ജോലിക്ക് നീ പുതിയതല്ലേ, അതുകൊണ്ടാണ് ഓരോന്ന് കണ്ട് പേടിച്ചിട്ടാണ്, ഇതൊക്കെ വെറും തോന്നലാണെന്ന് പറയുന്നു. അവർ അങ്ങനെ സംസാരിച്ച് നല്ല കമ്പനിയായി. അങ്ങനെ ഡിറ്റക്റ്റീവ് പോകുമ്പോൾ അയാളുടെ കാർഡ് കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അയാൾ പോയി. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ മാർട്ടിൻ തന്റെ ഗേൾഫ്രണ്ടിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. വേണമെങ്കിൽ ഞാനൊരു ദിവസം നിന്റെ കൂടെ അങ്ങോട്ടേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് പേടിയില്ലെങ്കിൽ വാ എന്ന് മാർട്ടിനും പറയുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ മാർട്ടിൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഹീറോയിനെയും കൂട്ടി പോകുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നു. റൗണ്ട്സിന് പോകേണ്ട സമയമായപ്പോൾ രണ്ടാളും റൗണ്ട്സിന് ഇറങ്ങുന്നു. എല്ലാ റൂംസും നോക്കിക്കഴിഞ്ഞ് മോർച്ചറിയിലേക്ക് പോകുന്നു. ആ റൂം കണ്ട് ഹീറോയിൻ പേടിച്ചിട്ട് മാർട്ടിനെ കെട്ടിപ്പിടിക്കുന്നു. പിന്നെ അവിടെ മോർച്ചറി ആണെന്നുള്ളത് മറന്നിട്ട് അത് അവരുടെ ബെഡ്റൂമാക്കി മാറ്റി. ആരോട് പറയാൻ, ആര് കേൾക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ആ പ്രോസ്റ്റിറ്റ്യൂട്ട് മാർട്ടിന്റെ ഗേൾഫ്രണ്ടിനെ കാണാനായി വരുന്നു. എന്നിട്ട് അവളോട് പറയുന്നു, അവനെ വിശ്വസിക്കരുത്, അവൻ എല്ലാ പെണ്ണുങ്ങളുടെയും കൂടെ പോകാറുണ്ട്, എന്റെ കൂടെയും 1000 രൂപ തന്നിട്ട് അവൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേട്ട് ഹീറോയിൻ ആകെ ഡെസ്പായി നേരെ വീട്ടിലേക്ക് പോകുന്നു. കുളിച്ചുകൊണ്ട് നിന്ന് മാർട്ടിന്റെ കാല് പിടിച്ചു വലിച്ചിട്ട് വെള്ളത്തിൽ മുക്കി അവൾ അവനോട് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ മാർട്ടിൻ അന്നുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതൊക്കെ ഒരു ചാലഞ്ചിന്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അതൊക്കെ സോൾവാക്കി മാർട്ടിൻ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ അവിടെയുള്ള സ്റ്റാഫ്സൊക്കെ മാർട്ടിനെ വിയേർഡായി നോക്കുന്നു. ഈവൻ ആ ഡ്യൂട്ടി ഡോക്ടറും എന്തൊക്കെയോ പറയുന്നു. ഒന്നും അവന് മനസ്സിലായില്ല. അപ്പോൾ ഓഫീസിൽ അവനെ കാത്ത് ഡിറ്റക്റ്റീവ് ഉണ്ടായിരുന്നു. എന്താ സർ പ്രോബ്ലം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് അവനെയും കൂട്ടി ആ മോർച്ചറിയിലേക്ക് പോകുന്നു. എന്നിട്ട് പറയുന്നു, ലാസ്റ്റ് കൊണ്ടുവന്ന ഡെഡ് ബോഡിയെ ആരോ റേപ്പ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും നിന്നെയാണ് സംശയം എന്ന് പറയുന്നു. അതുമാത്രമല്ല ആ മോർച്ചറിയിൽ നിന്ന് കുറച്ച് സ്പേം സാമ്പിൾസ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചിട്ടുണ്ട്. ഈ സ്ഥലത്ത് വെച്ചാണ് ഇന്നലെ മാർട്ടിനും ഗേൾഫ്രണ്ടും കൂടി ജോളി മോളിയാക്കിയത്. ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ എന്നൊക്കെ അവൻ പറയുന്നു. നീ പേടിക്കണ്ട, ഇപ്പോഴും ഇത് പ്രൂവ് ആയിട്ടില്ല, സോ നീ എന്തായാലും നിന്റെ കുറച്ച് സാമ്പിൾസ് ഒക്കെ തരേണ്ടി വരും എന്ന് പറഞ്ഞ് അവന്റെ സാമ്പിൾസ് ഒക്കെ കളക്ട് ചെയ്ത് വെക്കുന്നു. ഇതൊക്കെ ആരൊക്കെയോ കൂടി എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നതാണെന്ന് മാർട്ടിൻ പറഞ്ഞപ്പോൾ ഡിറ്റക്റ്റീവ് അവനോട് നിനക്കാരെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ, സർ ഞാൻ ഈ അടുത്തൊരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ മീറ്റ് ചെയ്തു, അവളുടെ ഫ്രണ്ടിനെ ആരോ ഒരാൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്തി, അവൾ തന്നെയാണ് ഇപ്പോൾ മോർച്ചറിയിൽ റേപ്പ് ചെയ്യപ്പെട്ടതും എന്ന് പറയുന്നു. നീ ഇത് എന്തുകൊണ്ട് ഇത്ര നാളും എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നു. എന്തായാലും ആ പെൺകുട്ടിയായിരിക്കില്ല ഇതിന്റെ പിന്നിൽ. പോട്ടെ, നിനക്കാരാണ് ആ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട് ജെൻസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. എന്താ സർ എന്ന് ചോദിച്ചപ്പോൾ അവന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മാർട്ടിന്റെ കയ്യിൽ നിന്ന് ഡിറ്റക്റ്റീവ് വാങ്ങുന്നു. ഇപ്പോൾ മാർട്ടിനും ജെൻസിനെ ചെറിയ ഡൗട്ടൊക്കെ ആകുന്നു. ഓൾറെഡി ജെൻസ് ആരും അറിയാതെ മോർച്ചറിയുടെ അകത്തൊക്കെ കയറിയിട്ടുണ്ട്. അങ്ങനെ മാർട്ടിൻ ജെൻസിനെ മീറ്റ് ചെയ്യുന്നു. നീയാണോ ഈ സീരിയൽ കില്ലിങ്ങിന്റെ പിന്നിൽ എന്ന് ചോദിക്കുന്നു. പോടാ, അന്നൊരു തമാശയ്ക്ക് കയറിയെന്ന് വെച്ച് ഈ നാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ കൊല്ലാൻ മാത്രം ഞാൻ വളർന്നു എന്നൊക്കെ പറഞ്ഞ് ജെൻസ് ചിരിക്കുന്നു. എന്നിട്ട് ആ സീൻ അവിടെ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് ആ പ്രോസ്റ്റിറ്റ്യൂട്ട് വീട്ടിലിരുന്ന് വൈനടിച്ച് പാട്ടൊക്കെ കേട്ട് ചില്ലായിട്ടിരിക്കുന്നു. ആരോ വാതിലിന് മുട്ടുന്നത് കേട്ട് തുറന്നു നോക്കിയപ്പോൾ ആരോ അകത്തേക്ക് കയറി വരുന്നു. വന്നതും അവളുടെ ഡ്രസ്സൊക്കെ അയാൾ വലിച്ചു കീറുന്നു. അതേസമയം മാർട്ടിന്റെ ഗേൾഫ്രണ്ട് മാർട്ടിനെ പറ്റി കുറച്ചും കൂടി അറിയാനായിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ റൂമിലേക്ക് വരുന്നു. അകത്ത് അയാൾ ഒരു കത്തി വെച്ചിട്ട് അവളെ കുത്തി കൊല്ലുന്നു. അപ്പോഴേക്കും ഹീറോയിൻ അവളുടെ റൂമിന് വന്ന് ഡോറ് മുട്ടിയപ്പോൾ ഡോറ് തുറന്നു കിടക്കുന്നു. അവൾ മെല്ലെ അകത്ത് കയറി നോക്കിയപ്പോൾ അവളെ ക്രൂരമായി കൊല്ലപ്പെട്ട രീതിയിൽ കാണുന്നു. ഇത് കണ്ടതും ആ ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കാൻ പോകുമ്പോൾ ബാക്കിൽ കില്ലർ വാഷ്റൂമിൽ നിന്ന് കൈയൊക്കെ കഴുകി പുറത്തേക്ക് ഇറങ്ങുന്നു. അയാളുടെ കൈ കണ്ടതും ഹീറോയിൻ പേടിച്ച് അയാൾ അവളെ കാണുന്നതിന് മുമ്പ് അവിടെ നിന്ന് എസ്കേപ്പ് ആവുന്നു. ആരാണ് കില്ലർ എന്ന് നോക്കിയപ്പോൾ ആ ഡിറ്റക്റ്റീവ് തന്നെയായിരുന്നു ആ സീരിയൽ കില്ലർ. ഇത്രയും നാളും ഈ കില്ലിങ്സ് മൊത്തം നടത്തിയത് അത് അന്വേഷിക്കുന്ന ഡിറ്റക്റ്റീവ് തന്നെയായിരുന്നു. എന്നിട്ട് അയാൾ കളക്ട് ചെയ്ത മാർട്ടിന്റെ സാമ്പിൾസ് ഒക്കെ അവിടെ തന്നെ ആക്കി വെച്ചിട്ട് അവളുടെ കൈ കൊണ്ട് പില്ലോയിൽ M എന്ന് എഴുതി വെക്കുന്നു.
എന്നിട്ട് അവളുടെ തലയിലെ സ്കിന്ന് അങ്ങനെ അറുത്തെടുക്കുന്നു. അവിടുന്ന് പേടിച്ച് ഓടി വന്ന ഹീറോയിൻ ഇതൊക്കെ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ ടിവിയിൽ ലാസ്റ്റ് നടന്ന കില്ലിങ്ങിന്റെ ന്യൂസ് കാണിക്കുന്നു. അതിൽ ആ ഡിറ്റക്റ്റീവ് പറയുന്നു ഈ കില്ലർ ആരാണെന്ന് കണ്ടുപിടിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യും. ആരാണ് കില്ലർ എന്ന് റിപ്പോർട്ടേഴ്സ് ചോദിക്കുമ്പോൾ ഡിറ്റക്റ്റീവ് പറയുന്നു അതൊരു ലോ കോളേജ് സ്റ്റുഡൻ്റ് ആണ്, ഹോസ്പിറ്റലിൽ നൈറ്റ് വാച്ച് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് പറയുന്നു. അങ്ങനെ ഇതൊക്കെ ന്യൂസിൽ പരക്കുന്നു. അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ ആകെ കരയുന്നു. ഇതൊക്കെ കണ്ട് ജെൻസ് അവനെ വിളിച്ചിട്ട് ഡാ ഇങ്ങനെയൊക്കെ ന്യൂസിൽ കാണിക്കുന്നുണ്ട്, നീ സൂക്ഷിച്ചോ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് 2 ഓഫീസേഴ്സ് ഹീറോയിനെയും ഫ്രണ്ട്സിനെയും കാണാനായി വരുന്നു. അവർ മാർട്ടിനെ പറ്റി ചോദിക്കുന്നു. മാർട്ടിൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അയാൾ പറയുന്നു മാർട്ടിനാണ് ഈ സീരിയൽ കില്ലിങ്ങിന്റെ ഒക്കെ പിന്നിൽ. അവന്റെ പേര് ലാസ്റ്റ് കൊലപ്പെട്ട പെൺകുട്ടി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കിട്ടിയ സ്പേം സാമ്പിൾസും മോർച്ചറിയിൽ നിന്ന് കിട്ടിയ സാമ്പിൾസും മാച്ച് ആയിട്ടുമുണ്ട് എന്നൊക്കെ പറയുന്നു. ഇല്ല, അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ പോയപ്പോൾ മാർട്ടിന്റെ പേരൊന്നും എഴുതി വെച്ചത് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങളുടെ കൂടെ വേറൊരാളും കൂടി ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ ഫോണിലാണെന്ന് പറയുന്നു. ആ ഫോൺ വാങ്ങി നീ അല്ലേ മാർട്ടിൻ, നീ അവിടെ തന്നെ ഇരിക്കും, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാമെന്ന് ഈ ഓഫീസേഴ്സ് പറയുന്നു. അപ്പോൾ ജെൻസ് ഒരു കാര്യം പറയുന്നു, ആ പ്രോസ്റ്റിറ്റ്യൂട്ടിന് മാർട്ടിന്റെ പേരറിയില്ല, അന്ന് മാർട്ടിൻ എന്റെ പേരാണ് അവളോട് പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഹീറോയിനെ കാണാനില്ല. അവൾ എവിടെ എന്ന് ചോദിക്കുന്നു. അവളെ കാണാനില്ലായിട്ട് അവളെ അന്വേഷിച്ച് എല്ലാവരും കൂടി നടക്കുന്നു. അതേസമയം സൈക്കോ ഡിറ്റക്റ്റീവ് മാർട്ടിനെ വിളിച്ചിട്ട് ഒന്നും നടക്കാത്ത പോലെ വീണ്ടും ഒരു കൊല നടന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് എന്തായാലും വരുന്നുണ്ട്, നീ അവിടെ തന്നെ ഇരിക്കുക എന്ന് പറയുന്നു. എന്നിട്ട് ആ ഡിറ്റക്റ്റീവും അങ്ങോട്ടേക്ക് വരുന്നു. അതേസമയം തന്നെ ഹീറോയിനും ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അയാൾ അവനെയും കൂട്ടിയിട്ട് മോർച്ചറിയിൽ പോയിട്ട് അവിടെ വെച്ച് എല്ലാ സത്യങ്ങളും പറയുന്നു. സോറി മാർട്ടിൻ, ഞാനാണ് ഈ കൊല മൊത്തം നടത്തിയത്, പിന്നെ എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി എനിക്ക് നിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടി വന്നു, പിന്നെ അടുത്തതായിട്ട് ഞാൻ കൊല്ലാൻ പോകുന്നത് നിന്റെ ഗേൾഫ്രണ്ടിനെയാണ്, പറ്റുമെങ്കിൽ നീ എന്നെ തടയടാ എന്ന് പറഞ്ഞ് ബേസ്ബോൾ ബാറ്റ് എടുത്ത് അവൻ്റെ കയ്യിൽ ഇട്ടുകൊടുക്കുന്നു. അതേസമയം ഹീറോയിൻ മാർട്ടിൻ്റെ ഓഫീസിൽ വന്നപ്പോൾ ഫുള്ള് ബ്ലഡുള്ള ഒരു കത്തി അവിടെ നിന്ന് കിട്ടുന്നു. ഇനി ശരിക്കും മാർട്ടിനാണോ കില്ലർ എന്ന് അവൾക്ക് പെട്ടെന്നൊരു ഡൗട്ട് വരുന്നു. ബേസ്ബോൾ ബാറ്റ് കയ്യിൽ കിട്ടിയതും മാർട്ടിൻ ഡിറ്റക്റ്റീവിനെ നല്ലൊരു അടി അടിക്കുന്നു. അപ്പോൾ ഹീറോയിൻ അങ്ങോട്ട് കയറി വരുന്നു. ഇതും കൂടി കണ്ടപ്പോൾ ഹീറോ ആണ് കില്ലർ എന്ന് അവൾ വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോൾ ഡിറ്റക്റ്റീവ് ഇവിടുന്ന് ഓടിക്കോ, ഇവനാണ് കില്ലർ എന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് ഓടുന്നു. ബാക്കിൽ മാർട്ടിനുമുണ്ട്. അവർ രണ്ടുപേരും കൂടി ഒരു റൂമിൽ കയറി ഒളിക്കുന്നു. നീ എന്തിനാ മോളെ ഇങ്ങോട്ട് വന്നത്, നിന്റെ ലവറാണ് കില്ലർ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഹീറോയിൻ അവനല്ല കൊലയാളി, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ആരോ അവന്റെ മുകളിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതാണ് എന്ന് പറയുന്നു. അതെന്താ നിനക്ക് അത്ര ഉറപ്പെന്ന് ഡിറ്റക്റ്റീവ് ചോദിക്കുന്നു. അപ്പോൾ ഹീറോയിൻ അന്ന് കൊല നടന്ന ദിവസം ഞാൻ അവിടെ പോയപ്പോൾ അവിടെ മാർട്ടിന്റെ പേരൊന്നും കണ്ടില്ല, ഞാൻ അവിടെ ഒരാളെ കണ്ടതാണ്, അയാൾ എന്നെ കാണുന്നത് മുമ്പ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടതിന് ശേഷമാണ് മാർട്ടിന്റെ പേര് അയാൾ എഴുതി വെച്ചത്, പിന്നെ ആ മരിച്ച പെൺകുട്ടിക്ക് ഇവന്റെ പേരും അറിയില്ല എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട സൈക്കോ ഡിറ്റക്റ്റീവ് ആലോചിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൾക്ക് ഉറപ്പായി ആ കില്ലർ വേറെ ആരുമല്ല, ഈ ഡിറ്റക്റ്റീവ് ആണെന്ന്. അപ്പോഴേക്കും ഡിറ്റക്റ്റീവ് അവളെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നു. വിൻഡോ വഴി മാർട്ടിനും അവളെ കാണുന്നു. അവളെ രക്ഷിക്കാനായി അവിടെ ഉണ്ടായ ഡോറിന്റെ ഗ്ലാസ് പൊളിച്ച് അകത്തേക്ക് കയറുന്നു. അപ്പോഴേക്കും കില്ലർ അവളെ കെട്ടിയിട്ട് അവളുടെ കഴുത്തിൽ കത്തിവെച്ച് നിൽക്കുന്നു. അതേസമയം മറ്റേ ഡിറ്റക്റ്റീവും ജെൻസും ആ സ്പോട്ടിലേക്ക് വരുന്നു. എന്നിട്ട് ഡോറിന് ഒരേ മുട്ടുമുട്ടുന്നു. ഡോറ് തുറക്കാനായി വന്നത് കില്ലറായിരുന്നു. അപ്പോൾ ആ ഓഫീസർ ഡിറ്റക്റ്റീവിനോട് ചോദിച്ചു താൻ എന്താ ഇവിടെ നിന്ന്. അപ്പോൾ പറഞ്ഞു ഒരു കേസിന്റെ ഭാഗമായിട്ട് വന്നതാണെന്ന്. എന്നിട്ട് ചോദിക്കുന്നു മാർട്ടിന്റെ ഗേൾഫ്രണ്ട് മിസ്സിംഗ് ആണ്, അവൾ ഇങ്ങോട്ട് വല്ലതും വന്നോ എന്ന്. അപ്പോൾ കില്ലർ പറയുന്നു ഇല്ല, ഇങ്ങോട്ടൊന്നും വന്നില്ല. അപ്പോൾ ജെൻസ് അവളുടെ സൈക്കിൾ പുറത്തുണ്ട്, സോ അവൾ എന്തായാലും മാർട്ടിനെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, എന്തായാലും കയറി നോക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തേക്ക് കയറുന്നു. മേ ബി വന്നിട്ടുണ്ടാകാം, മാർട്ടിനും അവളും എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവും, നമുക്ക് മാർട്ടിനെ അന്വേഷിക്കാം എന്ന് കില്ലർ പറയുന്നു. ഇവൻ മാർട്ടിന്റെ ഫ്രണ്ടാണ്, ഇവനും സസ്പെക്റ്റിൽ ഒരാളാണ് എന്ന് പറഞ്ഞ് കില്ലർ അവന്റെ കയ്യിൽ വിലങ്ങിടുന്നു. അതേസമയം അകത്ത് ഹീറോയിനെ അയാൾ അടിച്ചിട്ട് അബോധാവസ്ഥയിലാക്കി കെട്ടിവെച്ചിട്ടുണ്ട്. ഹീറോയിൻ അവിടുന്ന് എങ്ങനെയൊക്കെയോ എഴഞ്ഞ് ആ ബെഡിന്റെ താഴെ വീണ് അവിടുന്ന് കഷ്ടപ്പെട്ട് എണീച്ച് അവിടെയുള്ള എമർജൻസി ബെല്ല് നിൽക്കുന്നു. ഡിറ്റക്റ്റീവ് ജെൻസിനെ ജീപ്പിലാക്കാൻ പോകുമ്പോൾ അവിടെ മുഴുവൻ അലാം അടിക്കുന്നു. ഇത് കേട്ടതും അകത്താരോ ഉണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് രണ്ടുപേരും ഓടുന്നു. അവരുടെ പിന്നാലെ കില്ലറും ബേസ്ബോൾ ബാറ്റ് എടുത്തു വരുന്നു. 3 പേരും കൂടി സെക്യൂരിറ്റി ഓഫീസിലേക്ക് വന്നതും ജെൻസിനെ കില്ലർ ഒരടി അടിച്ചിടുന്നു. ഇത് കണ്ടു നോക്കിയ ഡിറ്റക്റ്റീവിനെ കില്ലർ ബേസ്ബോൾ ബാറ്റ് വെച്ച് അടിച്ചു കൊല്ലുന്നു. അത് കഴിഞ്ഞ് ജെൻസിനെ പിടിച്ചു വലിച്ച് അവിടെയുണ്ടായ ഒരു കമ്പിയിൽ ലോക്ക് ചെയ്യുന്നു. നിന്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും ഞാൻ ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞ് സൈക്കോ ഡിറ്റക്റ്റീവ് അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങനെ സൈക്കോ ഹീറോയിനെ കൊല്ലാനായിട്ട് ഫുള്ള് സെറ്റപ്പും റെഡി
റെഡിയാക്കി ഒരു കട്ടിംഗ് മെഷീനൊക്കെ എടുത്തു വെക്കുന്നു. ജെൻസ് അവിടുന്ന് രക്ഷപ്പെടാൻ കുറെ നോക്കുന്നു. ഒരു വഴിയുമില്ലായിട്ട് അവിടുന്ന് കിട്ടിയ ഒരു കത്തി എടുത്തിട്ട് അവന്റെ തള്ളവിരൽ അവൻ തന്നെ മുറിച്ചു മാറ്റുന്നു. എന്നിട്ട് ആ വിലങ്ങിൽ നിന്ന് കൈ ഊരിയെടുക്കുന്നു. എന്നിട്ട് മരിച്ചുപോയ ഡിറ്റക്റ്റീവിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ ഗണ്ണെടുത്ത് ഇവരെ നോക്കി വരുന്നു. സൈക്കോ ഹീറോയിന്റെ കഴുത്തറക്കാനായിട്ട് ആ മെഷീൻ അവളുടെ കഴുത്തിന്റെ അറ്റത്ത് വെക്കുമ്പോഴേക്കും ജെൻസ് അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് സൈക്കോനെ വെടിവെച്ചിടുന്നു. സൈക്കോ ഡിറ്റക്റ്റീവ് അപ്പോൾ തന്നെ മരിക്കുന്നു. അങ്ങനെ ജെൻസ് രണ്ടുപേരെയും രക്ഷിക്കുന്നു. നിന്റെ കയ്യിൽ എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പോൾ വിരള് പോണെങ്കിൽ പോട്ടറ, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് കരയുന്നുമുണ്ട്. അവന് സന്തോഷവുമുണ്ട്. അങ്ങനെ ആ സീൻ അവിടെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ജെൻസിന്റെയും മാർട്ടിന്റെയും ലവേഴ്സിന്റെ കൂടെയുള്ള മാരേജ് ഒരേ ചർച്ചിൽ വെച്ച് നടക്കുന്നതാണ്. അപ്പോഴും മാർട്ടിൻ ജെൻസിനോട് ഒരു ചലഞ്ച് ഇടുന്നു. അതെന്താണെന്ന് വെച്ചാൽ പള്ളിയിലച്ഛൻ കല്യാണത്തിന് സമ്മതമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയണമായിരുന്നു. ജെൻസ് കണ്ണും പൂട്ടി അതിന് ഓക്കെ പറയുന്നു. ഫാദർ അങ്ങനെ ഈ കുട്ടിയെ വിവാഹം കഴിക്കാൻ നിനക്ക് താല്പര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ജെൻസ് നോ എന്ന് പറയുന്നു. അവിടെയുള്ള എല്ലാവരും ചിരിക്കുന്നു. കാരണം അച്ഛൻ ജെൻസിനോട് ചോദിച്ചത് ഹീറോയിനെ കല്യാണം കഴിക്കാൻ സമ്മതമാണോ എന്നാണ്. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നത് കാണിച്ചുകൊണ്ട് നൈറ്റ് വാച്ച് എന്ന ഈ മൂവി ഇവിടെ അവസാനിക്കുന്നു. കുറേയധികം ട്വിസ്റ്റുകൾ വാരിക്കോരി കാഴ്ചക്കാർക്ക് നൽകിയില്ലെങ്കിലും തന്ന ഓരോ ട്വിസ്റ്റും വളരെ യുണീക്കായിരുന്നു. ഈ ഒരു സിനിമയ്ക്ക് ആദ്യം മുതൽ അവസാനം വരെ തന്ന ആ ഒരു ഹൊറർ ഫീൽ തന്നെയായിരുന്നു എനിക്ക് ഈ മൂവിയോട് കുറച്ച് ഇഷ്ടം തോന്നിയതും. ഒരു ലോ ബഡ്ജറ്റ് മൂവി എന്ന നിലയ്ക്ക് നൈറ്റ് വാച്ച് എന്നൊരു മൂവി അതിൻ്റെതായ നീതി ആ സിനിമയിൽ പുലർത്തിയിട്ടുണ്ട്. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് കൺസിഡർ ചെയ്യണം. പിന്നെ ഈ മൂവി ഡൗൺലോഡ് ചെയ്യാനായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അടുത്തൊരു കഥയുമായിട്ട് വരുന്നവരേക്കും ഇറ്റ്സ് ബൈ ഫ്രം ഫനാറ്റിക്സ്.